എന്റെ പേര് ഷൈമ. ഞാൻ കോഴിക്കോട് നിന്നാണ്. മകന്റെ കൂടെ ഇപ്പോൾ ബാംഗ്ലൂരിലാണ് ഉള്ളത്. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റ് അല്ലെങ്കിൽ ഞണ്ട് വരട്ടിയത്. ഇൻഗ്രീഡിയൻസ് ഞണ്ട്, രണ്ട് ഇടത്തരം സൈസുള്ള സവോള, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, പച്ചമുളക് രണ്ട് നാലായി കീറിയത്, കറിവേപ്പില, തക്കാളി ഒന്ന് വലുത്, പൊടികൾ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, വെളിച്ചെണ്ണ. പാൻ ചൂടായതിനു ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. പച്ചമണം മാറിയതിന് ശേഷം നേർമയായി അരിഞ്ഞ് സവോള ചേർത്ത് കൊടുക്കുക. സവോള പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. സവോള ഒരു 10 മിനിറ്റെങ്കിലും നന്നായി വഴറ്റണം. അതിനുശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കും. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾ 1/2 ടീസ്പൂൺ, മുളകുപൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, വീട്ടിൽ തന്നെ വറുത്തു പൊടിച്ച മല്ലിപ്പൊടിയാണ്. മസാലകളെല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റണം. അതിനുശേഷം തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളിയും നന്നായി വഴറ്റി കൊടുക്കണം. കുറച്ച് നേരം അടച്ച് വെച്ചു വേവിക്കണം. തക്കാളിയെല്ലാം നന്നായി വെന്തതിന് ശേഷം ഇപ്പോൾ ഞണ്ട് ചേർത്ത് കൊടുക്കണം. ഒരു ആവശ്യമെങ്കിൽ 1/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തതിന് ശേഷം കുറച്ച് ഗരം മസാല, വളരെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കണം. അടച്ചിട്ട് 1-10 മിനിറ്റ് നന്നായി വേവിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞണ്ട് നന്നായി വെന്ത് വറ്റി വന്നിരിക്കുന്നു. ഞണ്ട് റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഇനി ബൗളിലേക്ക് മാറ്റാം. ഇതാണ് ഞണ്ട് റോസ്റ്റ്.